നമസ്കാരം ഡോക്ടർ ലവ് എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് ആശുപത്രികൾ നിറഞ്ഞു നിൽക്കുകയാണ്. കോവിഡ് 19 അതിൻ്റെ ഉച്ചത്തിൽ നിൽക്കുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സാധിക്കാത്തവരുണ്ട്, ന്യൂമോണിയ ബാധിച്ചവരുണ്ട്. കോവിഡ് ന്യൂമോണിയ എന്ന് തന്നെ പ്രത്യേകം പറയാം. അങ്ങനെ കോവിഡ് ന്യൂമോണിയ ബാധിച്ചാൽ നാം എന്തൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കും? കർമ്മ ന്യൂസിന് വേണ്ടി അനുവദിച്ച ഒരു പ്രത്യേക അഭിമുഖമാണ് ഡോക്ടർ ഡാനിഷ് സലീം നൽകുന്നത്. ശ്രദ്ധിക്കുക. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ ഡാനിഷ് സലീം. ന്യൂമോണിയ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ, വിട്ടുമാറാത്ത പനി, 101 ഫാരൻഹീറ്റിൻ്റെ മുകളിലുള്ള പനി, പിന്നെ രണ്ടാമത് ശ്വാസം എടുക്കുന്ന സമയത്ത് നെഞ്ചിൽ വേദന, ശ്വാസം മുട്ടൽ അനുഭവപ്പെടുക, കൈയും കാലിലും നീലക്കളർ വരിക, പിന്നെ അതുപോലെ ശ്വാസ തടസ്സം ഉണ്ടാവുക, ഇതെല്ലാം ന്യൂമോണിയയുടെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇതിലേതിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഓക്സിജൻ്റെ അളവ് നോക്കുക. ഓക്സിജൻ്റെ അളവ് നോക്കുമ്പോൾ അത് 94% താഴെയാണെങ്കിൽ അപ്പോൾ അത് കോവിഡ് ന്യൂമോണിയ ആകാനുള്ള സാഹചര്യം വളരെ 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 കൂടുതലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്താനായിട്ട് ശ്രമിക്കുക. ഹോസ്പിറ്റലിൽ എത്താൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ചില ജീവൻ രക്ഷാ മാർഗ്ഗങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒന്നാമതായിട്ട് നമുക്ക് ആവി പിടിക്കാം. ആവി പിടിക്കുന്നത് കോവിഡ് കൊല്ലാനോ അല്ലെങ്കിൽ കോവിഡ് വൈറസോ നശിപ്പിക്കാനൊന്നുമല്ല, ഈ ഒരു മ്യൂക്കസിനെ ലൈറ്റിയൻ ചെയ്യാനും അല്ലെങ്കിൽ ഒന്ന് കുറച്ചൊന്ന് ഒരു കട്ടി കുറയ്ക്കാൻ വേണ്ടി ആവി പിടിക്കുന്നത് നല്ലതായിരിക്കും. ഒരു 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് സാധാരണ വെള്ളം ആവി പിടിക്കുക, രാവിലെ ഉച്ചയ്ക്കും രാത്രി ഇത് ചെയ്യേണ്ടതാണ്. രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമുക്ക് പ്രോണിങ് പൊസിഷനിൽ കിടക്കുക. അതായത് സാധാരണ നമ്മൾ ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ നേരെ കവിഴ്ന്ന് കിടക്കുക. കവിഴ്ന്ന് കിടന്നതിന് ശേഷം ഒരു 30 മിനിറ്റ് മുതൽ 2 മണിക്കൂർ ഇങ്ങനെ കവിഴ്ന്ന് കിടക്കുക. അതിന് ശേഷം നേരെ ലെഫ്റ്റ് സൈഡിലോട്ട് 30 മിനിറ്റ് മുതൽ 2 മണിക്കൂർ അങ്ങനെ കിടക്കുക. റൈറ്റ് സൈഡിലോട്ട് 30 മിനിറ്റ് മുതൽ 2 മണിക്കൂർ കിടക്കുക. എഴുന്നേറ്റ് ഇരിക്കുക 30 മിനിറ്റ് മുതൽ 2 മണിക്കൂർ. അങ്ങനെ ഏകദേശം ഒരു 16 മണിക്കൂർ ഇത്തരത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും ഇത് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ശ്വസന അറകളിൽ കെട്ടിക്കിടക്കുന്ന ആ ഒരു മ്യൂക്കസ് സ്ഥലം മാറാനും ഏരിയ മാറാനും അബ്സോർവ് ചെയ്യാനുള്ള സാഹചര്യം കൂടുതലാണ്. അതുമാത്രമല്ല, ഈ ശ്വസന അറകളിൽ ഇത്തരം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണെങ്കിൽ അത് നശിക്കാനുള്ള സാഹചര്യം കൂടുതലാണ്. ഇപ്പോൾ കേന്ദ്ര മന്ത്രാലയം ഇറക്കിയ നിർദ്ദേശവും ഇത് തന്നെയാണ്. ഉടനെ തന്നെ രോഗി ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുന്നില്ലെങ്കിൽ ഉടനെ തന്നെ പ്രോണിങ് മെത്തേഡ് ചെയ്യുക. പ്രോണിങ് മെത്തേഡ് ചെയ്യുന്ന സമയത്ത് ഈ രീതിയിൽ ചെയ്യുക കൃത്യമായി. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ശ്വാസകോശത്തിൽ കൂടുതൽ ഓക്സിജൻ കിട്ടാനും ഓക്സിജൻ സാച്ചുറേഷൻ ഇമ്പ്രൂവ് ആവുന്നതായിട്ടും കാണും. എന്നിട്ടും ഇമ്പ്രൂവ് ആവുന്നില്ല, കൂടുതൽ ബുദ്ധിമുട്ടുണ്ടെങ്കിലും വീണ്ടും നമ്മൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് മാക്സിമം ശ്രമിക്കണം. കാരണം ചില ആളുകൾക്ക് അതിൻ്റെ കൂടെ മരുന്നും കൂടെ ആവശ്യം വരും. അപ്പോൾ അത് കൂടെ കണക്കിലെടുത്ത് നമ്മൾ ഇത്തരത്തിൽ എപ്പോഴെങ്കിലും സാച്ചുറേഷൻ കുറവ് വരുന്നുണ്ട്, കയ്യിൽ നിൽക്കുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ ഉടനെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പമുള്ള മാർഗം എന്ന് പറഞ്ഞാൽ, ഇത്തരത്തിൽ കോവിഡ് ന്യൂമോണിയ ഉണ്ട് പക്ഷെ നമുക്ക് അറിയില്ല കോവിഡ് ന്യൂമോണിയ ഉണ്ടോ ഇല്ലേ എന്നുള്ള അറിയില്ല, അങ്ങനെ ചെയ്യാൻ പറ്റുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, റൂമിലൊന്ന് നടക്കാം. നടന്നതിന് ശേഷം വന്ന് വീണ്ടും ഓക്സിജൻ സാച്ചുറേഷൻ നോക്കുക. ഒരു 3-4, 5-6 മിനിറ്റ് നടക്കുക. അതിനുശേഷം ഓക്സിജൻ സാച്ചുറേഷൻ നോക്കുമ്പോൾ, നേരത്തെ നിങ്ങൾ നോർമലായിരുന്നപ്പോൾ 95 ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ നടന്നിട്ട് തിരിച്ചു വന്ന് നോക്കുമ്പോൾ 90 ഉണ്ടെങ്കിൽ അപ്പോഴും അതിനർത്ഥം നിങ്ങൾ കോവിഡ് ന്യൂമോണിയയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ഈ ഇൻഫർമേഷൻസാണ് നമ്മൾ എല്ലാവരിലോട്ട് എത്തിക്കേണ്ടത്. കാരണം ഇങ്ങനെയാണ് നമ്മൾ പല രാജ്യങ്ങളിലും മരണം കുറയ്ക്കാനായിട്ട്, കുറേയെങ്കിലും നേരത്തെ കണ്ടുപിടിച്ച് മരണം കുറയ്ക്കാനായിട്ടാണെങ്കിൽ ഈ രീതിയിൽ ഓക്സിജൻ്റെ അളവ് കണ്ടുപിടിക്കുകയും ന്യൂമോണിയ നേരത്തെ കണ്ടുപിടിച്ച് ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല മരണങ്ങളും നമുക്ക് നമ്മുടെ രാജ്യത്തിലോ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലോ ഒഴിവാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡോക്ടർ ഡി ബെറ്റർ ലൈഫിൽ ഓരോ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ന്യൂമോണിയയ്ക്കാണെങ്കിൽ നമ്മൾ 740 റേഞ്ചിൽ 3 വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ വ്യക്തമായി അറിയാനായിട്ട് കഴിയും. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ സംശയങ്ങൾ ഉണ്ടെങ്കിൽ 9495365247 എന്നുള്ളൊരു നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. ഞങ്ങളുടെ ഡോക്ടേഴ്സ് ഏകദേശം 20 ഡോക്ടർമാർ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എവിടെയും കിട്ടുന്നില്ലെങ്കിൽ മാത്രം ആരെയും ഒരു വാട്സാപ്പ് നമ്പർ മെസ്സേജ് അയക്കുക, അതിനുള്ള റിപ്ലൈ അവർ തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു വളരെ നല്ലൊരു കാര്യമാണ്, ഈ ഒരു ഇൻഫർമേഷൻസ്. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കുക. കാരണം പല മരണങ്ങളും നമുക്ക് തടയണമെങ്കിൽ ആദ്യമേ അസുഖം കണ്ടുപിടിക്കുകയും ആദ്യമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുകയും ചെയ്യണം. മറ്റൊരു വിഷയമായി നിങ്ങളുടെ മുന്നിലെത്താം. നമസ്കാരം.